നമുക്ക് ചുറ്റും പരിപാടിയിലേക്ക് സ്വാഗതം. അറിഞ്ഞത്, അറിയേണ്ടത്, ഓർക്കേണ്ടത്. നമസ്കാരം. കേരള നിയമസഭയിൽ ബജറ്റ് ചർച്ച കളം നിറഞ്ഞ് ആടുകയാണ്. അതോ കളം മാച്ച് ആടുന്നോ? എന്തായാലും കുളം കലക്കിയെടുക്കുകയാണ്. ഇനി പരുന്തിനോ കാക്കയ്ക്കോ കുയിലിനോ ഏതിനാ കൊടുക്കുന്നതെന്ന് ആർക്കറിയാം? എന്നാലും ജനങ്ങൾക്ക് കൊടുത്തൂട്ടോ നടു ഓടിക്കുന്ന നികുതി. ഇത് കാണുമ്പോൾ ഓർത്തു പോകുന്നത് പ്രശസ്ത എഴുത്തുകാരൻ പുനത്തി കുഞ്ഞബ്ദുള്ള എഴുതിയ ഒരു കഥയാണ്. കഥ ഏതെന്നോ, പണ്ട് ഗൾഫ് നാട്ടിൽ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ആളുടെ പേരാ ഗദ്ദാഫി. ആൾ മണ്ടര, ഉപദേശകരൊന്നുമില്ല. ആ മണ്ടനായ ഗദ്ദാഫി അങ്ങനെ ഭരിക്കുന്ന കാലത്ത് ഗദ്ദാഫി ആളുകളോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നേരിട്ട് വന്ന് ആവശ്യപ്പെടാം. ആ ഇവിടെ ഒരു മണി കിട്ടിയിട്ടുണ്ട്, ആ മണി ഒന്ന് അടിച്ചാൽ മതി, ഞാൻ മുഖം കാണിക്കും, നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ ആവശ്യപ്പെടാം, അതനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു പരിഹാരവും ഞാൻ നൽകുന്നതാണ്. അങ്ങനെ ഗദ്ദാഫി വരിച്ച് വരവേ ഒരു ദിവസം ഒരു മണിയടി. വന്ന് നോക്കുമ്പോൾ ആരാ? ആരാ? ഒട്ടകം. ഒട്ടകം പറഞ്ഞു, ഇവിടെ ഉള്ള മരുഭൂമി താണ്ടാൻ ധാരാളം ഫ്ലൈറ്റുകളുണ്ട്. ഈ വിമാനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ എന്നെ കൊണ്ടൊരു പ്രയോജനവുമില്ല. ദയവായി അങ്ങ് ഈ രാജ്യത്ത് നിന്ന് എന്നെ പോകാൻ അനുവദിക്കണം. ഗദ്ദാഫി പറഞ്ഞു, ഓ ശരി, പോയിക്കോളൂ. രണ്ടാമതൊരു മണിയടി. അത് കേട്ടപ്പോൾ വീണ്ടും ഗദ്ദാഫി വന്ന് ചോദിച്ചു, ആരാ? ഞാനാ, കുതിര. എന്താ കുതിരയുടെ ആവശ്യം? സ്പീഡുള്ള വാഹനങ്ങൾ ഒട്ടേറെയായി, കാറ് വരെയുണ്ട് ഹൈ സ്പീഡിലുള്ള. ഇനി എന്നെ കൊണ്ട് എന്ത് ഉപയോഗം? അതുകൊണ്ട് ഇവിടം വിട്ടുപോകാൻ അങ്ങ് എന്നെ അനുവദിക്കണം. ഗദ്ദാഫി ഒന്ന് ആലോചിച്ചു, എന്നിട്ട് പറഞ്ഞു, പോയിക്കോളും. മൂന്നാമതും മണിയടി. ആരാന്ന് നോക്കി. നോക്കിയപ്പോഴുണ്ടോ, ഒരു വലിയൊരു കഴുത. കഴുതയോട് ചോദിച്ചു, എന്താ നിൻ്റെ ആവശ്യം? നമ്മൾ രണ്ടുപേരും കൂടി ഈ രാജ്യത്തിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങുള്ളപ്പോൾ പിന്നെ എൻ്റെ ആവശ്യം എന്തിനാ? അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം. ഇതാണ് പുനത്തി കുഞ്ഞബ്ദുള്ളയുടെ കഥ. ഇവിടെ രണ്ട് കഴുതകൾ ആവശ്യമില്ല എന്നല്ല, ജീവിക്കാൻ വേണ്ടി എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ അനുവാദം തരണമെന്ന അപേക്ഷ. ഇനി ഓടിപ്പോകുന്നതിനും നികുതി മേടിച്ചേക്കല്ലേ? അല്ല, ആളുകൾ കേരളം വിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വച്ച് പിടിക്കുകയാണ്. അതന്വേഷിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ പോവുകയാണത്രേ. കൊള്ളാം, കൊള്ളാം. എന്തായാലും വീട് പണിതാലും നികുതി, അടച്ചിട്ടാലും നികുതി, താമസിച്ചാലും നികുതി. അപ്പോഴാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ അരുളിയ മഹദ്വചനങ്ങൾ ഓർത്തു പോകുന്നത്. അതെന്താണെന്നോ, 2014 September 8 അരുളപ്പാട്. സർക്കാരിൻ്റെ പുതിയ നികുതി നിർദ്ദേശങ്ങൾ അനുവദിക്കില്ല. വർദ്ധിപ്പിച്ച വെള്ളക്കരവും ഭൂനികുതിയും അടയ്ക്കരുത്. അധിക നികുതി ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ സമരരംഗത്തിറങ്ങും. അധിക നികുതിയും വെള്ളക്കരവും പാർട്ടി അംഗങ്ങളും അനുഭാവികളും അടയ്ക്കില്ല. നികുതി അടയ്ക്കാത്തതിനെതിരെ നടപടി ഉണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് അപ്പോൾ ആലോചിക്കും. അതൊക്കെ പറഞ്ഞ സെക്രട്ടറി മുഖ്യമന്ത്രി ആയപ്പോഴാ, നികുതി മാത്രം നികുതി. പോരാത്തതിന് പെട്രോളിന് 2 രൂപ സെസും. കിടുക്കിയിലേ കിടുക്കി. നികുതി വർധനവ് കേട്ട് ബോധം കെടുന്നവർക്ക് തളിക്കാനുള്ള വെള്ളത്തിന് MLA കത്തുണ്ടെങ്കിൽ നികുതി ഒഴിവാക്കി തരാം എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ക്രൂര തപാശ. ഒരു ജനകീയ സർക്കാരിനിതൊക്കെ എങ്ങനെയൊക്കെ പറയാനാകുന്നു? 1 April വെള്ളക്കരം 5 February പ്രാബല്യത്തിലായി. മറ്റ് സംസ്ഥാനങ്ങൾ ഇന്ധന നികുതി കുറച്ചപ്പോൾ കേരളം കുറച്ചില്ല. മറ്റ് സംസ്ഥാനങ്ങൾ കൂട്ടാതിരിക്കുമ്പോൾ കേരളം കൂട്ടുകയും ചെയ്യുന്നു. ഇത് കേരളമാണ്, കേരളം. എന്തൊരു വിരോധാഭാസമല്ലേ? വിരോധാഭാസമൊന്നുമല്ല, വെറും ആഭാസമല്ലേ, ആഭാസം. ഷാഫി പറമ്പിൽ, മാത്യു കുഴൽനാടൻ, CR മഹേഷ് തുടങ്ങിയ കോൺഗ്രസ് MLAമാരും നജീബ് കാന്തപുരം എന്ന മുസ്ലിം ലീഗ് MLAയും നിയമസഭാ കവാടത്തിൽ നിരാഹാരം ഇരിക്കുകയാണ്. പിന്നീട് ആ നിരാഹാരം പിൻവലിക്കുകയും ചെയ്തു. പ്രതിഷേധവുമായി നിയമസഭാ കാലാവധി കഴിയുമ്പോൾ അവർ മടങ്ങിപ്പോയിക്കൊള്ളുമെന്നേ. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂലെന്നേ. ജനങ്ങളെ ദ്രോഹിക്കാൻ തീരുമാനിച്ചാൽ ദ്രോഹിക്കുക തന്നെ ചെയ്യും.
എന്താ നിങ്ങൾ ചെയ്ത തെറ്റെന്നോ? കിറ്റ് വാങ്ങിയില്ലേ? വോട്ട് ചെയ്തില്ലേ? അനുഭവിച്ചോ? അനുഭവിച്ചോ? ഇതിനിടാ വിലക്കയറ്റം നിയന്ത്രിക്കാൻ 2,000 കോടി മാറ്റിവെച്ചിരിക്കുന്നത്. വിലക്കയറ്റം ഉണ്ടാകാനുള്ള എല്ലാം ചെയ്യുക, ജനങ്ങളെ ദ്രോഹിക്കാനുള്ള എല്ലാം ചെയ്യുക, എന്നിട്ട് വില നിയന്ത്രിക്കാൻ എന്നും പറഞ്ഞ് കോടികൾ മാറ്റിവെക്കുക. ചിരിപ്പിക്കല്ലേ? ലോകസമാധാനത്തിന് കോടികൾ മാറ്റിവെച്ചവരാ നമ്മൾ. ദേ ഇപ്പോൾ തുർക്കിക്ക് ദുരിതാശ്വാസ സഹായമായി 10 കോടി നീക്കിവെച്ചിട്ടുണ്ട്. അതാ ഈ സർക്കാർ, കണ്ട് മനസ്സിലാക്ക്. അല്ല, വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകാൻ ഒരു രാജ്യത്തെ സംസ്ഥാനത്തിന് നിയമപരമായി കഴിയും? സംശയമൊക്കെ അവിടെ ഇരിക്കട്ടെ. നിർവഹിക്കാൻ പറ്റാത്ത വഴിപാട് നേരാൻ എന്തിനാ വിഷമിക്കണത്? എങ്കിൽ 1,000 കോടി അങ്ങനെ നീക്കി വയ്ക്കരുതായിരുന്നോ? സ്വപ്നത്തിൽ എന്തിനാ അർദ്ധരാജ്യം? സ്വപ്നം കാണുന്നതിൽ ഒരു അർദ്ധരാജ്യമാക്കുന്നോ? മുഴുവൻ രാജ്യവും സ്വപ്നം കണ്ടുകൂടെ? സ്വപ്നത്തിൽ പിശുക്ക് വേണ്ടല്ലോ. പെട്രോൾ സെസ് ഒന്നും പിൻവലിക്കാൻ പോകുന്നില്ലെന്നാ മുഖ്യം പറയുന്നത്. പേരുദോഷം ഭയന്ന് നികുതിയിൽ നിന്നും പിന്നോട്ടില്ലെന്നാ ബാലഗോപാലൻ പറയുന്നത്. എന്ത് പേര്, എന്ത് ദോഷം, എന്ത് പേരുദോഷം അല്ലേ? ഇതുവരെ വന്നതിൽ കൂടുതൽ എന്ത് പേരുദോഷം വരാൻ? മരിച്ചയാളെക്കുറിച്ച് ഒരാൾ പറഞ്ഞതുപോലെയായി. മരിച്ചവരെ നോക്കി അയാൾ പറഞ്ഞു അത്രേ, ഇയാൾക്ക് ഇതിലും വലുത് എന്തോ വരാനിരിക്കുകയായിരുന്നു എന്ന്. ശരിയാ, ജീവൻ കിട്ടിയ തിരിച്ച് തെണ്ടി തിന്നാം എന്നും പറഞ്ഞ ആളുകൾ ഓടുന്നത്. നമ്മുടെയൊക്കെ ഒരവസ്ഥയെ. എന്നാലും ബജറ്റ് മറന്നുപോയ ചില കാര്യങ്ങളുണ്ടട്ടോ. ഘട്ടം ഘട്ടമായി 2,500 രൂപ വരെ ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞവരാ. പെൻഷൻ തുകയുടെ കാര്യം മറന്നു. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയുടെ കാര്യം മറന്നു. നെല്ലിൻ്റെ സംഭരണ വില വർദ്ധിപ്പിക്കാനുള്ള കാര്യം മറന്നു. അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓളറേറിയം കൂട്ടുന്ന കാര്യം മറന്നു. തലസ്ഥാനത്തെ രാപ്പകൽ സമരം ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുടെ ശമ്പളം പുനഃസ്ഥാപിക്കുന്ന കാര്യം മറന്നു. കുട്ടികളുടെ ഉച്ചഭക്ഷണ തുകയുടെ കാര്യം മറന്നു. ബാലശാപം ഏൽക്കരുതെട്ടോ ബാലഗോപാല. അങ്ങനെ എന്തൊക്കെയാ മറന്നത്, എന്തൊക്കെയാ മറന്നുപോയതെന്ന് മറന്നുപോയി കഴിഞ്ഞിരിക്കുന്നു പോലെ. എന്തായാലും എല്ലാ ജില്ലകളിലും ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സംസ്കരണ പ്ലാന്റുകളല്ല, മാലിന്യമാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. അത് ശരിയാണ്. ഈ മാലിന്യങ്ങളൊക്കെയാ പ്രശ്നമെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നേ. കൊച്ചി മറൈൻ ഡ്രൈവിൽ നടന്ന മാലിന്യ സംസ്കരണ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള ആഗോള എക്സ്പോയും കോൺക്ലേവും ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ 21-ാം പ്രതിയും CPM ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ രാഘവൻ വെളുത്തോളി അശ്ലീല സന്ദേശം അയച്ചതിൻ്റെ പേരിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. KT ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം നേരിൽ കണ്ട ഷസീന ജീവനൊടുക്കി. മരണം ആത്മഹത്യയല്ല, CPM നടത്തിയ കൊലപാതകമാണെന്നാണ് BJP പറയുന്നത്. ഏതായാലും കൊള്ളാം. ഒരിടവേള. വിശ്വസ്തതയും വിലക്കുറവും സംഗമിക്കുന്ന പറവൂരിലെ പാരമ്പര്യ വസ്ത്രാലയം, സംഗമം ഫാബ്രിക്, വ്യാപാര ഭവൻ ഷോപ്പിംഗ് കോംപ്ലക്സ്, ചേന്നമംഗലം ജംഗ്ഷൻ, നോർത്ത് പറവൂർ. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് നൽകിയ ആരോപണം ആരോഗ്യവകുപ്പും പോലീസും അന്വേഷിക്കുന്നു. എറണാകുളം ദേശീയ പാതയോരത്ത് 2 കണ്ടെയ്നറുകളിൽ എത്തിയ 10,000 കിലോ ചീഞ്ഞ മീൻ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഏറ്റുവാനൂരിൽ പിടികൂടിയ പഴകിയ മീനിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ലെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പറയുന്നത്. നഗരസഭയോ ഇത് അട്ടിമുറിയാണെന്നും പറയുന്നു. സിസ്റ്റർ സെഫിയുടെ കന്യകാത്ത പരിശോധന ഭരണഘടനാ വിരുദ്ധമാണെന്നും CBIക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്നും ദില്ലി ഹൈക്കോടതി പ്രസ്താവിച്ചു. അനധികൃത ഫ്ലെക്സുകളും ബാനറുകളും മറ്റും നീക്കം ചെയ്യാത്തതിൻ്റെ പേരിൽ ഹൈക്കോടതി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. ബഫർ സോൺ വിഷയത്തിൽ വനം, റവന്യൂ, തദ്ദേശ വകുപ്പുകൾ സംയുക്തമായി ജനവാസ മേഖലയിൽ നേരിട്ട് നടത്തിയ സ്ഥല പരിശോധനയിൽ കണ്ടെത്തിയത് 81,258 നിർമ്മിതികൾ. സംസ്ഥാന റിമോട്ട് സെൻസിംഗ് ആൻഡ് എൻവയോൺമെൻറ്റ് KSREC നേരത്തെ നടത്തിയ ഉപഗ്രഹ സർവേയിൽ 49,330 നിർമ്മിതികളാണ് കണ്ടെത്തിയിരുന്നത്.
ജനവാസ മേഖലകളിൽ നിർമ്മിതികൾ കൂടുതലാണെന്നുള്ള ജനങ്ങളുടെയും കർഷകരുടെയും വാദങ്ങൾക്ക് അടിസ്ഥാനമിടുന്നതാണ് പുതിയ കണ്ടെത്തലുകൾ. വനത്തിലെ വാനരന്മാർ എന്തറിയുന്നു ഇപ്പോൾ? സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ മെഡിസിപ്പിൻ്റെ മുഴുവൻ പാക്കേജും ലഭിക്കണമെങ്കിൽ പദ്ധതി നടപ്പാക്കിയത് മുതലുള്ള പ്രീമിയം അടയ്ക്കണമെന്നാണ് ധനവകുപ്പിൻ്റെ ഉത്തരവ്. പുതുതായി സർക്കാർ സർവീസിൽ കയറുന്നവരും ഇത് ചെയ്യണമത്രേ. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന ആരോപണ നിഴലുള്ള ബി ജെ പി മഹിളാ നേതാവായിരുന്ന എൽ സി വിക്ടോറിയ ഗൗരി മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായി നിയമിതയായി. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്കും മറ്റും പ്രതിഷേധത്തിന് കാരണവുമായിട്ടോ? എങ്കിലും ചരിത്രം ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഗാന്ധിവധത്തിൽ കുറ്റാരോപിതരായ ഹിന്ദു മഹാസഭയുടെ പ്രസിഡൻ്റായിരുന്നു നിർമ്മൽ ചാറ്റർജി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ നടപടിയെടുക്കുകയോ ഉണ്ടായില്ല. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് ജയിച്ച് എം പി ആയി. അതിനുശേഷം കൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായി. അദ്ദേഹത്തിൻ്റെ മകനാണ് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവും എം പിയും പിന്നീട് ലോക്സഭാ സ്പീക്കറുമായ സോമനാഥ ചാറ്റർജി. വി ആർ കൃഷ്ണയ്യർ മദ്രാസ് നിയമസഭാ അംഗമായിരുന്നു. പിന്നീട് ഹൈക്കോടതി അഭിഭാഷകനായി പ്രവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹം 1956 ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭയിൽ അംഗമായി. കേരള ഹൈക്കോടതി ജഡ്ജിയും പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയുമായി നിയമിക്കപ്പെട്ടു. കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പി ജാനകിയമ്മ കോൺഗ്രസ്സുകാരിയായിരുന്നു. കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യു ലക്ഷ്മിനാരായണ ഭട്ട് സി പി ഐക്കാരനും ജസ്റ്റിസ് വി കെ മേനോൻ സി പി എംകാരനായിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന കുര്യൻ ജോസഫ് കേരള കോൺഗ്രസ്സുകാരനായിരുന്നു. തമിഴ്നാട്ടിലെ അഡ്വക്കേറ്റ് കെ ചന്ദ്രു നക്സലൈറ്റ് നേതാവായിരുന്നു. പിന്നീട് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയുമായി. 2018 സുപ്രീം കോടതി സീനിയർ ജഡ്ജിമാരായിരുന്ന ജെ ചേലമേശ്വർ, രഞ്ജൻ ഗൊഗോയ്, മദൻ ബിലാക്കൂർ കുര്യൻ ജോസഫ് തുടങ്ങിയവർ കോടതി പ്രവർത്തിക്കുന്ന ദിവസം തന്നെ പത്രസമ്മേളനം വിളിച്ച് ഇവർ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്കെതിരെ പറഞ്ഞു. പക്ഷേ അച്ചടക്ക നടപടി ഒന്നും ഉണ്ടായില്ല. രഞ്ജൻ ഗൊഗോയ് വിരമിച്ച ശേഷം ബി ജെ പി രാജ്യസഭാ എം പി ആയി. കുര്യൻ ജോസഫ് ആദർശ പ്രസംഗങ്ങൾ നടത്തി ആദർശവാനായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായി അഡ്വക്കേറ്റ് വിക്ടോറിയ ഗൗരിയെ നിയമിക്കുന്നതിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോ മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിനോ നിയമമന്ത്രി കിരൺ റിജുവിനോ കോളീജിയത്തിനോ എതിർപ്പില്ല. അപ്പോൾ എല്ലാം ശുഭമായി അല്ലേ? കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ പുതിയ ഹജ്ജ് നയം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. എംബാർക്കേഷനുകളുടെ എണ്ണം 10 25 അപേക്ഷാ ഫീസ് ഒഴിവാക്കി. സ്വകാര്യ ഓപ്പറേറ്റർമാരുടെ സീറ്റെണ്ണം കുറയ്ക്കുകയും ചെയ്തു. തലാഖ് സമയത്ത് ജീവനാംശം നൽകണ്ടെന്ന് ദമ്പതികൾ കരാറുണ്ടാക്കിയെന്ന കാരണത്താൽ നിയമാനുസൃതം ജീവനാംശം നൽകുന്നതിൽ നിന്നും ഭർത്താവിന് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. റിസോർട്ട് പാട്ടത്തിന് നൽകി കബളിപ്പിച്ച് പണം തട്ടിയെന്ന കേസിൽ നടൻ ബാബുരാജിനെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. ആനവിരട്ടി കമ്പി ലൈനിലുള്ള റിസോർട്ടും അനുബന്ധ സ്ഥാപനങ്ങളും 2020 ജനുവരി 20 പാട്ടത്തിന് നൽകി 40 ലക്ഷം തട്ടിയെടുത്തെന്ന കേസ്. കോതമംഗലം സ്വദേശി അരുൺകുമാറാണ് വാദി. റിസോർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത്തവണ ഈ ബജറ്റ് വാർത്താഘോഷകാലത്തും വാർത്താധാരമായി മാറിയ ചിന്താജറോമിൻ്റെ കാര്യം ഓർത്തത്. ഏത് ചിന്താജറോമാണെന്നോ? ജിമിക്കി കമലിനെക്കുറിച്ച് പറഞ്ഞ മുൻകാല പ്രാബല്യത്തോടെ ശമ്പള വർധവിന് അപേക്ഷിച്ചില്ല എന്ന് പറഞ്ഞ അപേക്ഷിച്ച പി എച്ച് ഇ ഡി പ്രബന്ധത്തിലൂടെ ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിക്ക് കൊടുത്ത യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താജറോം തന്നെ. 2 ചിന്താജറോം കൊല്ലത്തെ തങ്കശ്ശേരിയിലുള്ള തീരദേശ റിസോർട്ടിലാണ് താമസിക്കുന്നത് അത്രേ. അതിനിപ്പോൾ എന്താതെ, എവിടെങ്കിലും താമസിക്കട്ടെ, അതല്ലെന്നേ കാര്യം. പിന്നെ ഏറ്റവും കുറഞ്ഞ പ്രതിദിന വാടക 6,490 രൂപയാണ് അത്രേ. പക്ഷേ 20,000 രൂപ വാടക കൊടുത്തുമാണ് താമസിച്ചതെന്ന് കേൾക്കുന്നു. 1.5 താമസത്തിന് ചിലവായത് 38 ലക്ഷം രൂപയാണ് പോലും. നല്ലതല്ലേ? നല്ലത് തന്നെ. ഇതിൻ്റെ വരുമാന സ്രോതസ് എന്താണാവോ? തീരദേശ പരിപാലന നിയമം ലംഘിച്ച് വനിത റിസോർട്ടാണെന്ന് പറയുന്നു. മാനേജ്മെൻറ്റിനെ സഹായിക്കാനാണോ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തത് താമസിച്ചത്? ഇതൊന്നും അറിയില്ല.
എന്തായാലും കോൺഗ്രസ് നേതാവ് വിഷ്ണു സുനിൽ പന്തളം വിജിലൻസിന് പരാതി നൽകിക്കഴിഞ്ഞു. പാവം ചിന്ത, അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയാണത്രേ റിസോർട്ടിൽ താമസിച്ചത്. വീട്ടിൽ ബാത്തറ്റാച്ചയുടെ റൂമില്ല പോലും. ആ അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ശുചിമുറിയില്ലാത്ത എല്ലാവർക്കും ശുചിമുറി നൽകാനാണ് ഗ്യാസിൻ്റെ വില വർദ്ധിപ്പിച്ചത്, പെട്രോളിൻ്റെ വില വർദ്ധിപ്പിച്ചത് എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത് സ്വച്ഛ് ഭാരത്. എന്നിട്ടെന്താ ഈ പാവം ചിന്താജറോവിന് മാത്രം ഒരു ശുചിമുറി കൊടുക്കാതിരുന്നത്? കഷ്ടം തന്നെ. മോദിജി, മോദിയോട് ദൈവം ചോദിക്കും. ആ അങ്ങനെ അമ്മയുടെ അസുഖം മൂലമാണ് റിസോർട്ടിൽ താമസിച്ചതെന്ന് ചിന്ത പറഞ്ഞത് കേട്ടപ്പോഴാണ് മറ്റൊരു രോഗിയുടെ കാര്യം ഓർമ്മ വന്നത്. ഇനി ഒരിടവേള. സാധാരണക്കാരുടെ സ്വന്തം സ്വർണ്ണക്കട അരുൺ സ്മരിയ ഗോൾഡ്, ടി ബി റോഡ്, കോട്ടയം. രോഗിയായിരുന്നോ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി? അദ്ദേഹം ഏറെ കാലമായി രോഗബാധിതനായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ചികിത്സ നിഷേധിക്കുന്നു, പ്രാർത്ഥനാ സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് സംശയിക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ രംഗത്ത് വന്നു. മുഖ്യമന്ത്രിക്കും മറ്റുമൊക്കെ പരാതി നൽകി. എന്നാൽ തനിക്കാരും ചികിത്സ നിഷേധിക്കുന്നില്ല എന്നും പറഞ്ഞ് ഫേസ്ബുക്ക് ലൈവിൽ ഉമ്മൻചാണ്ടി എത്തിയെങ്കിലും പരാതി ശക്തമായി തന്നെ നിലനിന്നു. ന്യൂമോണിയ ബാധിച്ച ഉമ്മൻചാണ്ടി ഇപ്പോൾ ചികിത്സാർത്ഥം തിരുവനന്തപുരം നിംസ് ആശുപത്രിയിലാണ്. കോൺഗ്രസ് നേതാക്കളോ മറ്റുള്ളവരോ ഒന്നും പ്രതികരിച്ചു കണ്ടില്ല. എന്തോ അവർക്ക് ഇതൊന്നും ഒട്ടും ഗൗരവമുള്ളതായി തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും. ഇല്ലാത്ത ജീവനക്കാരുടെ പേരിൽ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും ശമ്പളം എഴുതിയെടുത്ത് ലക്ഷങ്ങൾ വെട്ടിച്ചതിൽ നടപടി 15 പേർക്ക് മാത്രം. ക്രമക്കേട് ഇതിനേക്കാൾ കൂടുതലാണെന്നാ സപ്ലൈകോ ആഭ്യന്തര വിജിലൻസിൻ്റെ കണ്ടെത്തലിനെ അവഗണിച്ചുകൊണ്ടാണത്രേ. എന്തായാലും അവഗണിക്കേണ്ടതിനെ അവഗണിക്കാനും പരിഗണിക്കേണ്ടതിനെ പരിഗണിക്കാനും ഈ സർക്കാരിനറിയാമെന്നേ. നിങ്ങൾക്ക് ഈ സർക്കാരിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. എന്ത് ചെയ്യാനാ? പ്രായപൂർത്തിയാകാത്ത മകനെ കേസിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞ് വീട്ടമ്മയെ നിരന്തരം ഫോൺ ചെയ്യുകയും മോശമായി പെരുമാറുകയും ചെയ്ത SI സസ്പെൻഷൻ. തിരുവനന്തപുരം കൺട്രോൾമെൻറ്റ് SI N. അശോക് കുമാറിനെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ അറസ്റ്റ് സസ്പെൻഡ് ചെയ്തത്. ഗുണ്ടകളെ പിടികൂടാൻ ഓപ്പറേഷൻ ആഗ് എന്ന പദ്ധതി പോലീസ് ആരംഭിച്ചു. ഇയർഫോണിൻ്റെ അമിത ഉപയോഗം ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുമെന്നും സ്ഥിര ഉപയോഗം കേൾവി നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്നുമാണ് പുതിയ റിപ്പോർട്ട്. യുവജനങ്ങളിൽ ഏറെ ശ്രദ്ധിക്കേണ്ട റിപ്പോർട്ടാണിത്. ഇതിനിടെ സ്ഥലം മാറ്റിയതിൻ്റെ പേരിൽ തർക്കം. പരസ്പരം റാസ്കൽ വിളിയുമായി ഡെപ്യൂട്ടി മേയറും ഹെൽത്ത് സൂപ്പർവൈസറും തിരുവനന്തപുരത്ത്. അത് കേട്ടപ്പോൾ തോന്നിയത് പഴയ ഒരു കഥയാണ്. രണ്ടുപേർ തമ്മിൽ വലിയ വഴക്കാം. ഈ സമയത്താണ് ഒരു സന്യാസി അതുവഴി നടന്നു വന്നത്. രണ്ടുപേരും കൂടി ചെന്ന് സന്യാസിയോട് പറഞ്ഞു, ഞങ്ങളുടെ വഴക്കൊന്ന് തീർത്തു തരണം, ആരാണ് ന്യായം പറയണതെന്നൊന്നും പറഞ്ഞു തരണം. സന്യാസി പറഞ്ഞു, അതൊക്കെ ആവാം, പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തിയാൽ കൊള്ളാം. ഈ സമയത്ത് ഇങ്ങനെ വഴക്ക് മൂർച്ഛിച്ച് നിൽക്കുകയല്ലേ. ഒരുത്തൻ അവരനെ വിളിച്ചു, എടാ പോത്തെ. മറ്റവൻ അയാളെ വിളിച്ചു, എടാ കഴുതേ. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി പരിചയപ്പെടുത്തുമൊന്നും വേണ്ട, രണ്ടുപേരെയും മനസ്സിലായല്ലോ. ഞാൻ പക്ഷേ ഈ പോത്തിൻ്റെയും കഴുതയുടെയും കാര്യത്തിൽ ഇടപെടാറില്ല, മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ഇരുവരും റാസ്കൽ എന്ന് വിളിച്ചപ്പോൾ പരിചയപ്പെടുത്തിയത്. 31 March മുമ്പ് ആധാറും പാനും തമ്മിൽ ലിങ്ക് ചെയ്തില്ലെങ്കിൽ പാൻ നമ്പറുകൾ അസാധുവാകുമെന്ന കാര്യം ഓർക്കേണ്ടതാണ്. മാവോയിസ്റ്റ് സംഘം വിയറ്റ്നാം കുറിച്ചി കോളനിയിൽ എത്തിയത്രേ. ആയുധധാരികളായ 5 പുരുഷന്മാരും 1 സ്ത്രീയുമാണ് സംഘത്തിലുണ്ടായിരുന്നത് എന്നാണ് വാർത്ത. പന്തീരാങ്കാവ് മാവോയിസ്റ്റ് പ്രതി അലൻ ഷുഹൈബിൻ്റെ ജാമ്യം റദ്ദാക്കാനായി ദേശീയ അന്വേഷണ ഏജൻസി നൽകിയ ഹർജി വിചാരണ കോടതി തള്ളി. പാവം കാനഞ്ചൻ രാജേന്ദ്രൻ. സഖാവ് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റിനെതിരെ സമരം നടത്തുമെന്നാണ്. പാവ സഖാവ്, കേരളത്തിലെ കാര്യമൊന്നും കാണാൻ കഴിയുന്നേ ഇല്ല. ദീർഘദൃഷ്ടിയാണെന്നേ, ദൂരക്കാഴ്ചയേ ഉള്ളൂന്നേ. 14 February പശു ആലിംഗന ദിനം ആചരിക്കാൻ കേന്ദ്ര ആഹ്വാനം. അപ്പോൾ കാളകളുടെ കാര്യം കഷ്ടത്തിലായോ എന്തോ. കൊച്ചിയിൽ വായു മലിനീകരണം വർദ്ധിക്കുകയാണ്, ശ്വാസകോശ രോഗങ്ങൾ കൂടുകയും ചെയ്യുന്നു. യൂണിറ്റിന് 30 പൈസ സർചാർജ് പിരിക്കാൻ റെഗുലേറ്ററി കമ്മീഷനോട് വൈദ്യുതി ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 1 February മെയ് 31 വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് 9 പൈസ സർചാർജ് ചുമത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനും പുറമെയാണിത്. എന്തൊരു സ്ഥിതി!
പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മറ്റൊരു കഥയിൽ നമുക്ക് ഉപസംഹരിച്ചാലോ. ആ കഥ ഇതാണ്. പശ്ചാത്തലം വന്ന് ഡൽഹിയായിരുന്നു. ഇപ്പോൾ ഡൽഹി എന്നുള്ള പശ്ചാത്തലം നമുക്ക് മറന്ന് കേരളം എന്ന പശ്ചാത്തലത്തിൽ മാത്രം നമുക്ക് ചിന്തിക്കാം. എസ് ടി ഡി ബൂത്തുകളുള്ള കാലത്താണ് ഈ കഥ നടക്കുന്നത്. ആ കാലത്ത് ഉള്ളതുപോലെ നമുക്ക് സങ്കല്പിക്കാം. എസ് ടി ഡി ബൂത്തിൽ വന്ന് ഒരാൾ ചോദിച്ചു, എനിക്കൊരു കോൾ ചെയ്യണമല്ലോ, അതിനെത്രയാ ചാർജ്? ബൂത്തുകാരൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് വേണ്ട എസ് ടി ഡി ആണോ ലോക്കലാണോ അത് പറ, അത് കാലേ നമുക്ക് ചാർജ് പറയാൻ പറ്റുള്ളൂ. ഇയാൾ പറഞ്ഞു, എസ് ടി ഡി ആണോ ലോക്കലാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പിന്നെ സ്ഥലം പറ, ഞാൻ പറയാം. നരകത്തിലേക്കായി എനിക്ക് ഫോൺ ചെയ്യേണ്ടത്. ഓ, എന്നാൽ പിന്നെ ഇത് ലോക്കലാണെന്നേ. അപ്പോൾ നരകം ലോക്കലാണല്ലേ